നമസ്കാരം, അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. ഉയർന്ന ശമ്പളത്തിൽ റീബിൽഡ് കേരളയിൽ ജോലി നേടാം. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 18 വരെയാണ്. ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷിക്കാനുള്ള വിശദ വിവരങ്ങൾ അടങ്ങിയ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമ്പോസിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെയില്ല. എല്ലാവർക്കും സൗജന്യമായി തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആകെ 3 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇന്റർവ്യൂന്റെയും ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം. ഇനി നമുക്ക് വേക്കൻസിയുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. ഓപ്പറേഷൻസ് അല്ലെങ്കിൽ പ്രൊജക്ട് മാനേജ്മെന്റ് എക്സ്പെർട്ട് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത പബ്ലിക് ഹെൽത്ത് അല്ലെങ്കിൽ സോഷ്യൽ സയൻസിലുള്ള PG ആണ്. അതിനൊപ്പം മിനിമം 10 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് 45 വയസ്സ് വരെയാണ്. പ്രായം കണക്കാക്കുന്ന തീയതി 1/5/2022 എന്ന തീയതിയെ ബേസ് ചെയ്താണ്. ME ഡേറ്റ മാനേജ്മെന്റ് ആൻഡ് IT എക്സ്പെർട്ട് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ITയിലുള്ള BE അല്ലെങ്കിൽ BTech, അതുമല്ലെങ്കിൽ MCA യോഗ്യതയാണ്. അതിനൊപ്പം മിനിമം 8 വർഷത്തെ എക്സ്പീരിയൻസും അപേക്ഷകർക്ക് ആവശ്യമാണ്. അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയാണ്. പ്രായം കണക്കാക്കുന്ന തീയതി 1/5/2022 എന്ന തീയതിയെ ബേസ് ചെയ്താണ്. കമ്മ്യൂണിക്കേഷൻ സ്പെഷ്യലിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത മാസ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ജേർണലിസം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റേറ്റീവ് ഇംഗ്ലീഷിലുള്ള PG ആണ്. അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയാണ്. പ്രായം കണക്കാക്കുന്ന തീയതി 1/5/2022 എന്ന തീയതിയെ ബേസ് ചെയ്താണ്. ഇതിൽ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ പ്രൊജക്ട് മാനേജ്മെന്റ് എക്സ്പെർട്ട് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ശമ്പള സ്കെയിൽ 80,000 രൂപ മുതൽ 1,00,000 രൂപ വരെയും, ഡേറ്റ മാനേജ്മെന്റ് ആൻഡ് IT എക്സ്പെർട്ട് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ശമ്പള സ്കെയിൽ 60,000 രൂപ മുതൽ 80,000 രൂപ വരെയും, കമ്മ്യൂണിക്കേഷൻ സ്പെഷ്യലിസ്റ്റ് തസ്തികയിലേക്ക് 60,000 രൂപ മുതൽ 80,000 രൂപ വരെയും ലഭിക്കുന്ന ശമ്പള സ്കെയിലാണ് നിയമനം ലഭിക്കുക. ഈ 3 തസ്തികയിലും ഓരോ വേക്കൻസി ആണുള്ളത്. ഈ തസ്തികയിലേക്കെല്ലാം ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വിശദമായ ബയോഡാറ്റ ഇനി പറയുന്ന മെയിൽ IDയിലേക്ക് മെയ് 18 മുമ്പായിട്ട് അയച്ചു കൊടുക്കണം. cmd.recruit2021@gmail.com എന്ന മെയിൽ IDയിലേക്ക് വേണം അയച്ചു കൊടുക്കാൻ. ആ മെയിൽ ID താഴെ ഡിസ്ക്രിപ്ഷനിലും കമ്പോസിലും നൽകിയിരിക്കുന്ന ലിങ്കിൽ ലഭ്യമാണ്. അത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മതിയാകും. അപേക്ഷിക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. കോൺട്രാക്ട് നിയമനമാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 18 ഒരു ജോലി ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. താങ്ക് യു.